ഹായ് ഫ്രണ്ട്സ്, SK ക്രാഫ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ കുറെ നേരമായി ഒരു തേളിനെയും കൊണ്ട് കഷ്ടപ്പെടുക. ഇതിനെന്താ ചെയ്യാന്നറിയില്ല. ഞാൻ ഇതിനൊന്ന് പിടിക്കാൻ പോവാ. പക്ഷേ ഈ തേള് കുത്തില്ല. കുത്താത്തൊരു തേള കണ്ടില്ലേ? നിങ്ങൾക്കും ഇതുപോലെ ഒരു തേളിനെ ഉണ്ടാക്കി നോക്കണ്ടേ? കേബിൾ ടൈ കൊണ്ട് ഉണ്ടാക്കിയതാണിത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കേബിൾ ടൈ കൊണ്ട് ഒരു ചിലന്തിയെ ഉണ്ടാക്കിയിരുന്നു. നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം. കേബിൾ ടൈ കൊണ്ടുള്ള തേളിനെ ഉണ്ടാക്കുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 19 കേബിൾ ടൈ ആണ്. ഈ 19 കേബിൾ ടൈ എടുക്കുക ആദ്യം. ഇതിൽ നമുക്ക് ആദ്യം കുറച്ചെണ്ണം നമുക്ക് ലോക്ക് ചെയ്തെടുക്കാം. ഇതിനായി നമുക്ക് ഇതുപോലെ 9 എണ്ണം ഈ രൂപത്തിൽ നമുക്ക് ലോക്ക് ചെയ്തെടുക്കാം. നമ്മൾ 9 എണ്ണം ഇതുപോലെ ലോക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് അടുത്ത ഒരു കേബിൾ ടൈ എടുക്കാം ഇതേ രൂപത്തിൽ. ഇനി ഇതിലേക്ക് 2 കേബിൾ ടൈകൾ ഇതുപോലെ ഇതിലേക്ക് കയറ്റി വെക്കണം. ആദ്യത്തെ 2 എണ്ണം. നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച് ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഇതേ രീതിയിൽ നമ്മൾ ഇതിലേക്ക് ഓരോന്നായി നമ്മളിതിലേക്ക് കുടുക്കിയിടുക. ഇനി നമുക്ക് 2 കേബിൾ ടൈ ഇതേ രൂപത്തിൽ ഇതിലേക്ക് കയറ്റി വെക്കാം. ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ഇതേ രൂപത്തിൽ ഇതിലേക്ക് ലോക്ക് ചെയ്യാം. ഇതുപോലെ ലോക്ക് ചെയ്യാം. ഈ എക്സ്ട്രാ ഉള്ള ഈ ഭാഗം നമുക്ക് മുറിച്ച് കളയാവുന്നതാണ്. നമുക്കിനി ഇതിന്റെ കുറച്ച് ഭാഗങ്ങൾ മുറിച്ച് മാറ്റേണ്ടതുണ്ട്. ഇതിന്റെ ഏറ്റവും മുൻഭാഗത്തുള്ള ഈ 2 നേരത്തെ നമ്മൾ ഒരു കഷ്ണം മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്തുള്ള 2 ഭാഗം നമുക്ക് ഏകദേശം ഒരു 2.5 ഇഞ്ച് നീളത്തിൽ നമുക്കത് മുറിച്ചെടുക്കാം. ഇഞ്ച് നീളത്തിൽ. ഇനി അതിന് തൊട്ടടുത്തുള്ള ഇത് നമ്മൾ മുറിക്കരുത്. ഇനി തൊട്ടടുത്തുള്ള അതിന് ശേഷമുള്ളവ നമുക്ക് മുറിച്ച് കളയാവുന്നതാണ്. ഇത്രയും അകലത്തിലാണ് നമ്മളത് മുറിച്ചെടുക്കേണ്ടത്. തേളിന്റെ കാലുകളാണ് നമ്മൾ ഈ ടൈകൾ കൊണ്ട് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതിലൊന്നും ഇവിടെ നമ്മൾ മുറിക്കാതെ നിർത്തുന്നു. ഇതേ രീതിയിലാണ് നമ്മൾ ഇത് മുറിച്ചെടുക്കേണ്ടത്. അടുത്തതായി മറ്റൊരു കേബിൾ ടൈ എടുത്ത് നമ്മൾ ഈ മുറിക്കാതെ വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇതേ രീതിയിൽ ഇതിലേക്ക് കുടുക്കി വെക്കാവുന്നതാണ്. ഇത് അല്പം ഒന്ന് മടക്കി വെക്കാം. ഇതുപോലെ ഇതേ രീതിയിൽ നമുക്ക് അടുത്ത ഭാഗത്തും ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ കേബിൾ ടൈ ഒരു ഇത്ര അകലത്തിൽ വെച്ച് നമുക്കൊന്ന് ഇതേ രീതിയിൽ മടക്കാം. അത് കഴിഞ്ഞ് ഒരു മടക്ക് കൂടി ഉള്ളിലോട്ട് മടക്കാം. 1, 2 മടക്ക്. അത് കഴിഞ്ഞ് ഇതിൽ തന്നെ ഒരു മടക്ക് കൂടി നമുക്ക് ഇതേപോലെ
ഇടുക. ഇതേ രീതിയിൽ നമുക്കത് മടക്കിയെടുക്കാം ആദ്യം. ഇനി അടുത്തത് എടുത്തിട്ട് ഏകദേശം ഇതിൻ്റെ പകുതി വരുന്ന രീതിയിൽ അവിടെ നമ്മൾ ഉള്ളിലേക്കൊന്ന് മടക്കുന്നു. പിന്നീട് ഇതേപോലെ ഇതേ രീതിയിൽ അത് ഇങ്ങനെ പുറത്തേക്ക് ഇതേ രീതിയിൽ ഒന്ന് മടക്കുന്നു. അങ്ങനെ മടക്കിയതിന് ശേഷം ഇത് രണ്ടും നമ്മൾ തമ്മിൽ ഇതേപോലെ ഇത് രീതിയിൽ പിടിച്ച് ഒരു കേബിൾ ടൈ കൊണ്ട് നമുക്കതൊന്ന് ലോക്ക് ചെയ്തിടാം. ഈ ഭാഗം നമുക്ക് മുറിച്ച് കളയാം. ഇനി ഈ ഉള്ളിലുള്ള കേബിൾ ടൈ നമുക്കൊന്ന് ഇതുപോലെ വളച്ച് കൊണ്ടുവരാം. നന്നായിട്ടൊന്ന് വളയ്ക്കാം, മടക്കരുത്. ഇതേ രീതിയിൽ ഒന്ന് വളച്ച് വെക്കും. ഇനി ഇതിൻ്റെ ഒരു ഭാഗം നമുക്ക് ഇതേ വലുപ്പത്തിനനുസരിച്ച് ഇതേ രീതിയിൽ മടക്കാം. നമുക്ക് ഇത് രണ്ടും ഒരേ വലിപ്പത്തിൽ നമുക്കിവിടെ കട്ട് ചെയ്യാം. ഇതേ രീതിയിൽ നമുക്ക് ഈ ഭാഗത്തും ചെയ്തെടുക്കേണ്ടതുണ്ട്. ആദ്യം ഇതേ വലിപ്പത്തിൽ ഇവിടെ മടക്കാം. അടുത്തത് നമ്മൾ നേരത്തെ മുറിച്ചു വെച്ചിട്ടുള്ള ഈ മുൻഭാഗത്തുള്ള രണ്ട് ടൈകൾ നമുക്കൊന്ന് കുറച്ച് മുകൾ ഭാഗത്ത് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കാം. അടുത്തതായി നമുക്ക് കാലുകൾ ഇവിടുന്ന് കുറച്ച് അകലത്തിൽ നമുക്കൊന്ന് ആദ്യം ഇതേപോലെ മടക്കാം. അതിൻ്റെ അറ്റത്ത് ഒന്ന് പുറത്തേക്ക് മടക്കാം. നമുക്ക് കുറച്ച് ഇതേ രീതിയിൽ എല്ലാ കാലുകളും മടക്കിയെടുക്കുക. ഒരേ വലിപ്പത്തിലാവാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ മുറിക്കാതെ വെച്ചിന് ബാക്കിയുള്ള ഒരു ടൈ കൂടി ബാക്കിയുണ്ട്. ഇതിലേക്ക് ഇതേ രീതിയിൽ നമുക്ക് ഇതേപോലെ ഒരു കേബിൾ ടൈ കയറ്റി വെക്കുക. ഇത് നമുക്കൊന്ന് ഇങ്ങോട്ട് മടക്കി വെക്കാവുന്നതാണ്. അടുത്തതായി നമ്മൾ ഈ താഴെയുള്ള ഈ കേബിൾ ടൈൽ നമ്മൾ കുറച്ചൊരു 2-2.5 ഇഞ്ച് അകലത്തിൽ ഉള്ളിലേക്ക് ഒരു മടക്കിക്കുക. അതുപോലെ കുറച്ച് അല്പം മാറി ഒന്നുകൂടി മടക്കുന്നു. ഒരു മടക്ക് കൂടി. അവസാനത്തിൽ ഇതിൻ്റെ അറ്റത്ത് നമുക്ക് ഒരു മടക്ക് കൂടി. ഇങ്ങനെ ഈ ഒരു കാലിൽ നമ്മൾ 1, 2, 3, 4 മടക്കുകൾ ഇട്ട് വെക്കും. ഇനി അടുത്തതായി നമ്മൾ ഈ മടക്കാത്ത ടൈലുണ്ട്. ഇത് നമ്മൾ ഇതിലേക്ക് ഏകദേശം ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മടക്കി വെച്ചിരിക്കുന്ന ഈ മടക്കിൻ്റെ ഒരു പകുതിയിൽ വരുന്ന രീതിയിൽ അത് നമ്മൾ പുറത്തേക്ക് മടക്കിയിടുക. ഇങ്ങനെ ഇതേ രീതിയിലാണ് ചെയ്യേണ്ടത്. പുറത്തേക്ക് മടക്കിയിടുക. അതിനുശേഷം ഈ ഭാഗത്ത് നമ്മളൊന്ന് ഇതേ രീതിയിൽ ഉള്ളിലേക്ക് ഒരു മടക്ക് വേണം. ഇങ്ങനെ നിൽക്കും. ഇതിൻ്റെ രണ്ടാമത്തെ മടക്കിൻ്റെ ഈ പകുതിയിലേക്ക് വരുന്ന രൂപത്തിൽ നമ്മൾ ഇതേപോലെ ഉള്ളിലേക്ക് മടക്കിയെടുക്കുന്നു. ഇതുപോലെ വരുന്നു. അടുത്ത് നമ്മൾ
ഒരു മടക്ക് കൂടി ഇതിന്റെ പകുതിയിൽ വരുന്ന രൂപത്തിൽ നമ്മൾ ഒന്നും കൂടി മടക്കി ഇവിടെ ഒന്നും രൂപത്തിലൊന്നും നമുക്കിവിടെ മുറിച്ച് കളയാം. നമുക്കിനി ഇതൊന്ന് ഒരു കമ്പി ഉപയോഗിച്ച്, കനം കുറഞ്ഞ കമ്പികൾ ഉപയോഗിച്ച്, നമുക്ക് വയറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നമുക്ക് ഇതേപോലെയുള്ള കമ്പികൾ ഉണ്ടായിരിക്കും. ആ കമ്പികൾ ഉപയോഗിച്ച് നമുക്കിതൊന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ ആദ്യത്തത് ഇവിടെ ഈ നടുവിൽ വരുന്ന രൂപത്തിലായിരിക്കും നമ്മൾ വേണ്ടത്. അടുത്ത നടുവിൽ ഈ സെന്ററിൽ ഇവിടെ കെട്ടാം. ഇനി അവസാനത്ത് ഇതേവിടെ വെച്ചിട്ട് ഇതേപോലെ നമുക്കിവിടെ ഇത് കൂട്ടി കെട്ടാവുന്നതാണ്. ഇതാ നമ്മുടെ തേള് തയ്യാറായി കഴിഞ്ഞു. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തുടർന്നും ഇത്തരം നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.